ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെൽക്കം ടു അനദർ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ അപ്പോൾ തീർച്ചയായും കയറി കാണുക. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എടുത്ത് അയക്കാൻ പറ്റുന്ന കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ ആടുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. അപ്പം ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം ചിലപ്പോൾ ഒരാഴ്ച വീഡിയോ ഒന്നും കാണത്തില്ല. എനിക്ക് പല്ലെടുക്കാനുണ്ട്. അപ്പോൾ ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞാൽ കാണും ഡോക്ടർ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് വീഡിയോ ഒന്നും ചിലപ്പോൾ കാണത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടിരുന്ന് കാണാൻ ശ്രമിക്കുക. എൻ്റെ മോനെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം, എല്ലാവരും കാണണം ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ആട്ടിൻ്റെ കൂട് ഞാൻ കാണിച്ചു തരാം. എങ്ങനെ പണിഞ്ഞേക്കുന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാണ്ട് ഇതാണ് നമ്മൾ ആട്ടും കൂടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി പൊക്കിയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. 5 അടിക്കോളം പൊക്കിയിട്ടാണ് ഈ കൂട് ചെയ്തേക്കുന്നത്. അപ്പോൾ അടിയിൽ ഞങ്ങൾ കോഴി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മുടെ സ്റ്റെപ്പ് ചെയ്തേക്കെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് നമുക്കങ്ങനെ മേളിലോട്ട് കയറാനും ഒരു സൈഡിൽ ഇങ്ങനെ ആടിന് മേളിലോട്ട് താഴോട്ട് ഇറങ്ങാനും. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, കറമ്പി. നമുക്ക് പാല് തരുന്ന ഒരേ ആട് ഇവള് മാത്രമാണ് കേട്ടോ. കൊമ്പൊക്കെ അടിപൊളിയാണ് കാണാൻ. അപ്പോൾ അടുത്തായിട്ട് നിങ്ങളെ കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇവളാണ് കേട്ടോ. പർപ്പസരി ആയിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. പർപ്പസരി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇവരിപ്പോൾ പ്രസവിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. നല്ല കുട്ടികളൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് ഇപ്പോൾ കേട്ടോ. 1 മാസത്തോളം പ്രായമായി. 3 കുട്ടികളുണ്ടായിരുന്നു. ഒരാൾ ഡെഡായിപ്പോയി ഗൈസ്. അപ്പോൾ 2 പേരുണ്ട്. അടുത്ത ആളെന്ന് വെച്ചാൽ ഇതുണ്ട, നല്ല അടിപൊളിയായിട്ട് നല്ല കുസൃതിയാണ് കേട്ടോ. ഇതേപോലെ 2-3 പേരോട് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടല്ലേ, ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് നിൽക്കുക. നിങ്ങൾ പർപ്പസരിയെല്ലാം കണ്ടല്ലോ. അപ്പം നമുക്ക് അടുത്ത ആടിലോട്ട് നമുക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് നിങ്ങളെ മുന്നിൽ കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇവളാണ്. ഇവളൊരു നാടനാണ്, മലബാറി. ഇവളും പ്രസവിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവളും പ്രസവിച്ചിട്ട് നിൽക്കുകയാണ്. കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഒരു 1.5-2 മാസം പ്രായമായി. ഇവർ 2 പേരുണ്ട്. ഇവർ 2 പേരുണ്ട് കേട്ടോ. ഇവർ 2 പേരും നല്ല ഇണക്കമാണ്, നല്ല സ്നേഹമാണ്. എന്തോടി അപ്പം നല്ല ഉഷാറാണ് 2 പേരും. അപ്പം ഇവള് പ്രസവിച്ചിട്ട് ഇപ്പോൾ 2 മാസമായിട്ടുണ്ട്. ഇപ്പം ഇവളെ 3ാമത്തെ പ്രസവമാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് 2ാമത്തെ പ്രസവം. അതിന് മുമ്പ് ഒരു വട്ടം പ്രസവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 2ാമത്തെ പ്രസവത്തിലെ കുട്ടികളാണ്. ആദ്യത്തെ പ്രസവത്തിലെ കുട്ടികളെയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അത് 3 പേരുണ്ടായിരുന്നു. അത് 3ഉം ചത്തുപോയി. പക്ഷേ നമ്മൾ പ്രസവിച്ചപ്പോഴേ ആണ് വന്നത്. അപ്പോൾ നമുക്ക് രക്ഷപ്പെടുത്താനൊന്നും സാധിച്ചില്ല. അപ്പോൾ ഈ വട്ടം നമുക്ക് നല്ലതായിട്ട് അടിപൊളി കുഞ്ഞുങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ചെവിയൊക്കെ ഉണ്ടാകും, നല്ല രസമുണ്ട്. അപ്പോൾ ഇനിയുണ്ട് ഒരു ജോഡി കുഞ്ഞുങ്ങൾ. അപ്പോൾ അടുത്തായിട്ട് കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ അടുത്ത ഒരു നാടനാടാണ്, മലബാറി. അപ്പോൾ ഇവളും പ്രസവിച്ചിട്ട് നിൽക്കുകയാണ്. ആ കുഞ്ഞുങ്ങളെ ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ കറക്റ്റായിട്ട് എടുത്ത് പൊക്കി കാണിച്ചു തരാം. ഇവളും പ്രസവിച്ചിട്ട് ഒരു 1.5 മാസമായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതല്ല, നല്ല വെള്ളക്കകത്ത് ചാരൊക്കെ. ഇവർ നല്ല സ്നേഹമാണ്. ഇവർ 3 മക്കളുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ ഡെഡായിപ്പോയി. അപ്പോൾ ഇവർ 2 പേരുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവരെല്ലാവരും കൂടെ കൂടുമ്പോഴത്തേക്ക് ഇവിടെ ഒരു നല്ലൊരു ആഘോഷമാണ്. അപ്പം കുറച്ച് പേരുണ്ട് കാണിക്കാനായിട്ട്. അപ്പം ഇവരൊരു 1.5 മാസമായിട്ടുണ്ട്. കുസൃതിയാണ് കേട്ടോ. തുറന്നു വിട്ടാൽ ഇവിടുത്തെ ഇലകളും വാഴയെല്ലാം കടിച്ച് പറിച്ച് എല്ലാം കളയും. അപ്പം എല്ലാവരും കൂടെ കൂടുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. പക്ഷേ തുറന്നു വിടാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്തായിട്ട് കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ആദ്യമായിട്ടുണ്ടായ കുഞ്ഞിനെയാണ് കേട്ടോ. ആദ്യമായിട്ടുണ്ടായ കുഞ്ഞിനെ ഞങ്ങൾക്കിവിടെ ആദ്യമായിട്ട് ഉണ്ടായ കുഞ്ഞാണ്. പക്ഷേ ഇവർക്കിപ്പോൾ ഒരു 1.5 വയസ്സായിട്ടുണ്ട്. ബീറ്റലിൻ്റെ കുഞ്ഞാണ്. ആദ്യമേ ഞങ്ങൾക്ക് ഇവിടെ ഒരു ബീറ്റൽ ഉണ്ടായിരുന്നു. അവർക്ക് അസുഖമൊക്കെ വന്ന്
അകിട് വീക്കമൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം ശരിയാക്കി പിന്നെ അവളെ വിറ്റ്. ആദ്യമായിട്ട് കിട്ടിയ കുഞ്ഞാണ് ഇവള്. നമ്മളെ പേരെന്ന് വെച്ചാൽ കാത്തു എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. കാത്തു എന്നാണ് വിളിക്കുന്നത്. ഒരു ദിവസം കാർത്തിക നാളിലാണ് ഇവള് പ്രസവിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കാത്തു എന്ന് പേരിട്ടത്. എന്തുപടി നമുക്കിന്നാ. അപ്പോൾ നമുക്ക് അടുത്ത ആടിനെ കാണാം. അടുത്തായിട്ട് കാണാമെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പർപ്പസ് ഏരിയയുടെ ആദ്യത്തെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ പ്രസവിച്ചപ്പോഴാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ 2 കുട്ടികളുണ്ടായിരുന്നു. അവരെ ഞാൻ കാണിച്ചു തരാം. അവരിപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം അവരെയും കൂടെ കാണിച്ചു തരാം. ഇതുണ്ട് പുറത്ത് കയറുന്നുണ്ട്. അപ്പോൾ അതാണ്ട 2 പേരുണ്ട്. 2 പേരും ഒരേ കണക്കൊക്കെയാണ് ഇരിക്കുന്നത്. ഇരട്ട കുട്ടികളാണെന്നാണ് പറയാം. ഒരേപോലെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ 2 പേരും ഒരേ കണക്കാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവർക്ക് ഇച്ചിരി കൂടെ കുറവും ഇവർക്ക് ഇച്ചിരി കൂടെ ഉണ്ട്. അവരെ തള്ള കണക്കാണ് ഇരിക്കുന്നത്. അവരെ അമ്മയെ കണക്കാണ് ഇരിക്കുന്നത്. നല്ല സ്നേഹമുള്ള ആടാണ് 2. ഇവക്കിപ്പം ഒരു വയസ്സായിട്ടുണ്ട്. പക്ഷേ അധികം വളർച്ചയൊന്നുമില്ലെന്നും. അപ്പം പിന്നെ അടുത്ത 2 പേരുണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. പക്ഷെ അവരെ വെളിയിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവരെ കണ്ടില്ലേ, ഇവരെ ഈ സൈഡിൽ നിൽക്കുന്ന 3 പേര് ഇപ്പം പ്രസവിച്ചിട്ടിരിക്കുകയാണ്. ഇതിപ്പം പ്രസവിച്ചിട്ട് ഇപ്പോൾ 1.5 മാസത്തോളം ആയിട്ടുണ്ട്. ഇവർ 2 മാസത്തോളം ആയിട്ടുണ്ട്. ഇവർ നല്ല സ്നേഹമുള്ള കുട്ടിയാണ് കേട്ടോ. ഇവരിപ്പം ഒരു 1.5 മാസം പ്രായം ആവാറായിട്ടുണ്ട്. ഇപ്പോൾ ഒരാളെ പുറത്ത് കയറിയിരിക്കുന്നു. അപ്പോൾ ഇനി കാണിക്കണമെന്ന് വെച്ചാൽ ഒരു 2 പേര് നിൽപ്പുണ്ട്. ഇനി അവരെ താഴെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവരെയും കൂടെ കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി ബ്രീഡാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒറിജിനൽ ആയിട്ടുള്ള ബ്രീഡ് എന്ന് വെച്ചാൽ ഇവള് മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ബ്രീഡിൻ്റെ പേരെന്ന് വെച്ചാൽ എല്ലാവർക്കും കാണുമ്പോൾ അറിയായിരിക്കും. സിരോഹി എന്നാണ് ബ്രീഡ്. രാജസ്ഥാൻ ആടാണ്. അവർക്ക് ഇച്ചിരി പേടിയുള്ള ഒരാടാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഹീറ്റായി ക്രോസ് ചെയ്തിട്ട് നിർത്തിയിരിക്കുകയാണ്. ഗർഭിണിയാണോ എന്ന് അറിയാൻ വയ്യ. അപ്പം സ്നേഹമൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ ഇച്ചിരി ഇടിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പം മാറിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഇവിടെ ആഹാര രീതിയൊക്കെ വേറെ ആയിരുന്നു. പക്ഷെ ഇപ്പം ഇവിടുത്തെ ആഹാര രീതിയായിട്ട് നല്ലതുപോലെ ശീലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി പേടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് ആള്. അപ്പം ആളെപ്പോഴും ഇവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടുത്തെ മണ്ണ് കൂട്ടിയിട്ട് എല്ലാം അവള് കുഴിച്ച് അതിനകത്താണ് ആൾ കിടക്കുന്നത്. എന്തുവാണെന്ന് അറിയാൻ വയ്യ. മേളി ഇടാൻ കൊള്ളത്തില്ല ഇവിടെ. എല്ലാവരെയും ഇടിച്ച് ഒരു പരുവമാക്കും. അപ്പോൾ അടുത്തായിട്ട് കാണിക്കാമെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ആകെ ഉള്ള ഒരു ആണാട്. ഇപ്പം നിൽക്കുന്നത് ആകെ ഉള്ള ഒരു ആണാട്. നേരത്തെ ഒരു ആണാടുണ്ടായിരുന്നു. അവനെ വിറ്റ്. അവനും ഇതാണൊക്കെ എല്ലാവരും ഇടിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അവനെ വിറ്റ് ഇപ്പോൾ വേറൊരാൾ നിൽപ്പുണ്ട്. അപ്പോൾ അവനെയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വീട്ടിലെ ആണാടിനെ കാണിച്ചു തരാം. അവനെന്തോ ഇവിടെ നിൽപ്പുണ്ട്. ആളിച്ചിരി കുസൃതിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. നമ്മൾ അടുത്തോട്ട് പോകുമ്പോൾ നമ്മൾ മേലോട്ടൊക്കെ കയറി ചാടി കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അവൻ പെടുത്തൊക്കെ തരും. ദേഹത്തോട്ട് പെടുത്തൊക്കെ തരും. അവൻ ഇപ്പം തന്നെ ഉണ്ടോ കാണിക്കാൻ കുസൃതിയൊക്കെ ഉണ്ടോ. കേട്ടോ ഇപ്പം നിൽക്കുന്നതിൽ ആകെ ഉള്ളൊരു ആണാടാണ് കേട്ടോ. ഇത് സിരോഹിയുടെ ക്രോസാണ് ഇവൻ. സിരോഹിയാന്ന് പറയണ്ട. ഇപ്പം തന്നെ ഉണ്ടോ കുസൃതി അവൻ. ഇത് ആളിപ്പോൾ ഒരു 10 മാസം ആയിട്ടുണ്ട്. ഉണ്ടോ ഭയങ്കര കുസൃതി. അവൻ ദേഹത്തോട്ടൊക്കെ ചാടിയും കയറി വന്നു. പെടുത്തൊക്കെ തരാൻ വേണമെങ്കിൽ. അപ്പം ഇവനെ ഒന്ന് സൈസാക്കി എടുക്കണം. അപ്പോൾ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഡേയ് എന്തുവിടാ ആഹാരം നിന്നില്ലേ. അപ്പോൾ ഇവൻ്റെ പേരെന്ന് വെച്ചാൽ എന്താ അറിയാമോ, ചെമ്പനെന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. ചെമ്പൻ. ഈ ചെമ്പിൻ്റെ കളർ ഉണ്ടാകൊണ്ടാണ് അവനെ ഞങ്ങൾ ചെമ്പാന്ന് വിളിക്കുന്നത്. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. എന്തുവാടാ ആളിങ്ങനൊക്കെ ആണെങ്കിൽ നല്ല സ്നേഹമാണ്. കുറച്ച് കുസൃതി കൂടുതലാണെന്നേ ഉള്ളു. നല്ല സ്നേഹമാണ് ആൾ. എന്തുവാടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾ ആടിൻ്റെ ശേഖരങ്ങളൊക്കെ കണ്ടല്ലോ. ഇനിയും വരാനുണ്ട് പരിപാടികളൊക്കെ. ഇതിനകത്ത് ഇനി നമ്മൾ കുറേ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ ബൈ ബൈ ടാറ്റാ.